ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സുമീസ് കിച്ചൻ. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഇന്നലത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സാധാരണ നോമ്പ് തുറയാണ് കേട്ടോ അത്. അപ്പം അംഗങ്ങൾ കുറച്ചുള്ളൊരു വീട്ടിലത്തെ നോമ്പ് തുറയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് ഉള്ളിവടക്കുള്ള മാവ് ഒഴിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ കൂട്ടാണ് കേട്ടോ. അതായത് പഴംപൊരിയുടെ മാവ് ബാക്കി വന്നപ്പോൾ അതുകൊണ്ടുണ്ടാക്കിയൊരു സ്പെഷ്യൽ ഉള്ളിവടയാണ് കേട്ടോ. അപ്പോൾ അതിവിടെ രാവിലെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനി വൈകിട്ട് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതൊന്ന് ആദ്യം ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇതൊന്ന് ആദ്യം കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുള്ളൂ. അപ്പോൾ ഇത് ഒരു ദിവസം മുഴുവനായിട്ട് എടുത്ത് വെച്ചിട്ട് പുളിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഉള്ളിവട ഇതിന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത് വാങ്ങിച്ച്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അപ്പവും മുട്ടക്കറിയാണ്. അപ്പം ആദ്യം മുട്ടക്കറിക്കുള്ള മുട്ട വേവിച്ചെടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ മുട്ട കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി കുറച്ച് വെള്ളം പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് മുട്ടനെ ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും മുട്ടയ്ക്കുള്ള ഉള്ളിയൊക്കെ നന്നാക്കി എടുക്കുകയും ചെയ്യാം. മുട്ടക്കറിക്കുള്ള ഉള്ളിയൊക്കെ ഉമ്മ അരിയുന്നുണ്ട്. അപ്പം ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിന്നൊരു മിക്സഡ് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയൊരു തണ്ണിമത്തനും പിന്നെ കുറച്ച് മുന്തിരിയും പിന്നെ പൈനാപ്പിളും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ആദ്യം ഒന്ന് കഴുകിയിട്ടൊന്ന് നന്നാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് അത് ജ്യൂസ് ഉണ്ടാക്കുന്ന മാതിരി തന്നെ നമുക്കൊന്ന് മിക്സിയിലൊന്ന് പഞ്ചസാരയും വെള്ളവും ഉപയോഗിച്ചിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം. അത് അപ്പം നമ്മുടെ ജ്യൂസ് നന്നായിട്ട് റെഡിയാവും. പിന്നെ വേണോ എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി നോക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജ്യൂസ് അരച്ചെടുക്കാം. അപ്പോൾ അതാ അപ്പം മുട്ടക്കറിയും ഇവിടെ റെഡിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അപ്പോൾ ഞാനിവിടെ എല്ലാവരും ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഈ സമയത്തിനുള്ളിൽ ഉള്ളിവട വാപ്പിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതാ ഉള്ളിവട നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിവട ഒട്ടും പ്രതീക്ഷിക്കാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇങ്ങനത്തെ ഒരു മാവ് കൊണ്ട് ഇങ്ങനെ ഒരു ഉള്ളിവട ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു അറിയില്ലായിരുന്നു കേട്ടോ. അത്രയും നല്ലൊരു ഉള്ളിവട ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതിൻ്റെ കൂട്ട് ഞാൻ ദിവസം പറഞ്ഞു തരാം. അപ്പം അങ്ങനെ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു നാരങ്ങയുള്ള ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ നാരങ്ങകളൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തണ്ണിമത്തം ചെറുതാക്കി കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈന്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പേരക്ക ഞങ്ങളുടെ മുറ്റത്ത് നിന്ന് കിട്ടിയത് പേരക്കയാണ് കേട്ടോ. നല്ല പേരക്കയാണ്. അപ്പം അതൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ജ്യൂസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് മേശപ്പുറത്ത് എടുത്ത് വയ്ക്കണം. അങ്ങനെ എല്ലാം മേശപ്പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നോമ്പ് തുറക്കാനുള്ള നേരമായിട്ടുണ്ട്. അപ്പം ഇനി ബാങ്ക് വിളിക്കാനായിട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ചെറിയൊരു നോമ്പ് തുറയാണ് കേട്ടോ. അങ്ങനെ അതാ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് കഴിഞ്ഞപ്പോൾ ഉമ്മ അവിയലുണ്ടാക്കിയായിരുന്നു. അപ്പം അവിയലും കൂട്ടിയിട്ട് കുറച്ച് ചോറ് തന്നെ വിചാരിച്ചിട്ട് ലാസ്റ്റ് വെച്ചിട്ട് ചോറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അതും കൂട്ടിയിട്ട് ചോറ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞത്. പിന്നെ ഇനി ഇത് കഴിഞ്ഞാൽ കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇനി കുറച്ച് ചോറും കൂടി കഴിക്കട്ടെ. അങ്ങനെ ചോറിനെല്ലാമൊക്കെ ഇതാ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതാ ഞങ്ങൾ കിടക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം കിടക്കൊന്ന് കൊട്ടി വിരിച്ച് കിടക്കാൻ നോക്കുമ്പോഴത്തേക്കും ഐഫയും ചെക്കനും കൂടി ഭയങ്കര കളിയാണ് കിടക്കയിൽ. അപ്പോൾ അങ്ങനെ ആ വീഡിയോസ് ഒന്ന് എടുത്താണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവൾ ഭയങ്കര ഡാൻസ് കളി. അപ്പം ഇത്രയൊക്കെ തന്നെ വിശേഷമുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.